Hi friends, welcome back to my channel AppZ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈഡ് റൈസ് ആണ്. ഈ ഫ്രൈഡ് റൈസിൽ ഞാൻ ആകെ രണ്ട് വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളൂ, ക്യാരറ്റും ബീൻസും മാത്രം. എനിക്ക് ഇഷ്ടമുള്ള അത്രയും വെജിറ്റബിൾസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് വെജിറ്റബിൾസ് വേണം, പിന്നെ റൈസ് വേണം, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെ ഉണ്ടാക്കാമെന്ന്. ഒരു പാൻ ചൂടാക്കാൻ വയ്ക്കാം. ഇതിലേക്ക് നെയ്യ് ഒഴിച്ചെടുക്കാം നമുക്ക്. ഇനി നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. കറുകപ്പട്ട, കരയാമ്പൂ, തക്കോലം, ഏലക്കായ ഇതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള എടുത്തിടാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റണം. ഇത് ഞാൻ കുതിർത്തി വെച്ചിരുന്ന അരിയാണ്. ഒരു മണിക്കൂർ ഞാൻ കുതിർത്തി വെച്ചായിരുന്നു. നമ്മളുടെ വാടി വന്ന സവാളയിലോട്ട് നമുക്ക് ഈ അരി ചേർക്കാം. ഇത് കുറച്ച് നേരം ഒന്ന് ഫ്രൈ ചെയ്യണം. ഞാനൊരു 5 മിനിറ്റ് ഇവിടെ ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇത് നല്ലപോലെ ഫ്രൈ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിക്കാം. ഇത് ഇപ്പോൾ 1 ഗ്ലാസ് അരിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇപ്പോൾ നമ്മൾ എത്ര ഗ്ലാസ് അരിയാണ് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിക്കുക. ഇത് നല്ലപോലെ ഇളക്കുക. ഇത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇളക്കിയിട്ട് നമുക്ക് കവർ ചെയ്ത് വയ്ക്കാം. ഇതിപ്പോൾ ബോയിൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ആവി വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് കവർ എടുക്കാം, തുറന്ന് വെച്ചിട്ട് വേവിക്കാം. തുറന്ന് വെച്ച് വേവിക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം വലിഞ്ഞിട്ടും. ഇപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കുക കുറച്ച് നേരം. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ വെള്ളമില്ല. അപ്പം ഇനി നമ്മൾ സിമ്മിലിടാം. ഇപ്പോൾ ശരിക്കും വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം അതിലോട്ട്. ഇനിയിപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് ഗീ ഒഴിക്കാം. അതിലേക്ക് കാഷ്യൂ ചേർത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി അത് മാറ്റി വെച്ചിട്ട് നമുക്ക് കിസ്മിസ് ചേർക്കാം. അതും നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് രണ്ടും കൂടി മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് സവാള എടുക്കാം. ഞാനിപ്പോൾ 1 സവാളയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ ബ്രൗൺ കളറായിട്ട് വരണ വരെ, ഏകദേശം ഈ ടെക്സ്ചർ ആവണ വരെ നമ്മൾ ചെയ്യണം. ഇനി ഒരു പാന്, ആ പാനിൽ തന്നെ ആയാലും മതി. അതിൽ എടുത്തിട്ട് വെജിറ്റബിൾസ് ഇടാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കണം. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതായത് ഈ പച്ചക്കറി ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. അതായത് നമ്മൾ കടിക്കുമ്പോൾ പച്ചച്ചോ പാടില്ല. ഇനി നമുക്ക് സോൾട്ട് ചേർത്ത് കൊടുക്കാം. സോൾട്ട് ചേർക്കുന്നത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും നമുക്ക്. ഇനി നമ്മൾ റൈസിൻ്റെ മിക്സിംഗ് ആണ്. നമ്മൾ ഫസ്റ്റിൽ റൈസ് ചേർത്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന വെജിറ്റബിൾസ്. ഇനി നമുക്ക് കാഷ്യൂവും കിസ്മിസും സവാളയും അത് ഇട്ട് കൊടുക്കാം. അങ്ങനെ 3 സ്റ്റെപ്പായിട്ടാണ് ഞാൻ ചെയ്തത്. ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും ഈ സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യണം. നമ്മൾ ഒന്നും കൂടി റൈസ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഈ റൈസ് ഇട്ട് അതിന് ശേഷം പിന്നെ കിസ്മിസ്, റൈസിൻസ്, ദെൻ നെക്സ്റ്റ് സ്റ്റെപ്പ് വെജിറ്റബിൾസ്. അങ്ങനെ നമ്മളുടെ റൈസ് തീരുന്നവരെ വെജിറ്റബിൾസും ചേർത്ത് നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് കഴിഞ്ഞാൽ നമുക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കിയാൽ മതി. മിക്സ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഇളക്കിയാൽ മാത്രം മതി.
ഇപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയാണ്. ഇത് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഫ്രൈഡ് റൈസാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.